ഒരു ഫേസ് പോകുന്ന സമയത്ത് എന്താണ് ചെയ്തിരിക്കുന്ന സൊല്യൂഷൻ എന്ന് കാണിച്ചു തരാം. കസ്റ്റമറുടെ മെയിൻ DB ആണ് ഇവിടെ, കസ്റ്റമറുടെ മെയിൻ മീറ്റർ ബോക്സ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് തൊട്ട് സൈഡിലായിട്ട് ഞങ്ങളൊരു ചേഞ്ച് ഓവർ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് ഫേസും ഇല്ലെന്ന് വിചാരിക്കുക. ഹലോ എവരിവൺ, സോളാർ കാർഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് മുന്നേ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത സെയിം സൈറ്റിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു വീഡിയോയുടെ കണ്ടിന്യൂഷൻ വീഡിയോ ആണിത്. എപ്പോഴും എല്ലാ കസ്റ്റമേഴ്സിനുള്ള ഒരു ചലഞ്ചാണ് 3 ഫേസ് ഉള്ള വീട്ടിൽ സിംഗിൾ ഫേസ് വെച്ചിട്ടുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ ഫേസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, ആ ഫേസിൽ എന്തെങ്കിലും ഒരു ഇൻട്രപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇത് ഒരു 5 kW ഓൺ ഗ്രിഡ് ഇൻസ്റ്റലേഷനാണ്. നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്ത ഇൻസ്റ്റലേഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മൂന്ന് ഫേസിനെയും ഇപ്പോൾ കസ്റ്റമർക്ക് ഒരു ഫേസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മൂന്ന് ഫേസിലേക്കുള്ള ഒരു ഓപ്ഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു സൈറ്റ് തന്നെ ഞങ്ങൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഒരു 0 export സിസ്റ്റം വർക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞാനിപ്പോൾ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സൈറ്റിൽ ഒരു ഫേസ് പോകുന്ന സമയത്ത് എന്താണ് ചെയ്തിരിക്കുന്ന സൊല്യൂഷൻ എന്ന് കാണിച്ചു തരാം. കസ്റ്റമറുടെ മെയിൻ DB ആണ് ഇവിടെ, കസ്റ്റമറുടെ മെയിൻ മീറ്റർ ബോക്സ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് തൊട്ട് സൈഡിലായിട്ട് ഞങ്ങളൊരു ചേഞ്ച് ഓവർ വെച്ചിട്ടുണ്ട്. ഈ ചേഞ്ച് ഓവറിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഓൺ ഗ്രിഡിൻ്റെ പവറിനെ കൊണ്ട് പാരലൽ ചെയ്തിരിക്കുന്ന പോയിൻ്റ്സ് ആണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചേഞ്ച് ഓവറിൽ ഇത് R, Y, B ഇങ്ങനെ മൂന്ന് ഫേസ് ആണുള്ളത്. ഇൻ കേസ് ആർ ഫെയിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന സമയത്ത് പവർ ആറിലെ പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ കസ്റ്റമർക്ക് മാനുവലി വന്ന് വൈയിലേക്ക് ഇടാവുന്നതാണ്. ഇത് എങ്ങനെയുള്ള സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് ഫേസും ഇല്ലെന്ന് വിചാരിക്കുക. അബദ്ധവശാൽ നമ്മളിപ്പോൾ ഓൺ ഗ്രിഡ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നവർ കണക്ട് ചെയ്തിരിക്കുന്ന ഫേസാണ് ഇല്ലാത്തതെങ്കിൽ അന്നത്തെ ജനറേഷൻ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ആ നഷ്ടം നികത്താൻ വേണ്ടി അന്ന് തന്നെ നമുക്ക് ഈസിയായിട്ട് ഈ ചേഞ്ച് ഓവർ തിരിച്ച് സെലക്ടർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫേസിലേക്ക് ലൂപ്പായി അത് വർക്ക് ചെയ്തോളും. സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, സെലക്ടർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മിനിമം 63 ആമ്പിയറിൻ്റെ റേറ്റിംഗുള്ള സെലക്ടർ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുക, സെലക്ടർ ഉപയോഗിക്കുക. അപ്പോൾ കൂടാതെ നല്ലൊരു ക്വാളിറ്റിയുള്ള സെലക്ടർ ഉപയോഗിക്കുക. ഈ ഒരു സെലക്ടർ സ്വിച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നമുക്കുണ്ടാകാവുന്ന നേട്ടം വളരെ വലുതാണ്. കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചോളം ഒരു 5 kW അല്ലെങ്കിൽ 10 kW സിസ്റ്റം ആണെങ്കിൽ ഒരു 20 യൂണിറ്റ് അല്ലെങ്കിൽ 40 യൂണിറ്റൊക്കെ ജനറേഷൻ ഒരു ദിവസം ഫുള്ള് കറണ്ട് ഇല്ലെങ്കിൽ അത് വളരെ നഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് കൂടെ നമ്മളിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം അവർക്ക് ഈസിയായിട്ട് പുറത്തുനിന്ന് തന്നെ അവർക്ക് റോട്ടറി സ്വിച്ചും തിരിച്ചിട്ട് ഫേസിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നമ്മുടെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊരു നല്ലൊരു മെക്കാനിസമാണ്. ആകെ ഈ ഒരു സിസ്റ്റം നമുക്ക് ചെയ്യാൻ വേണ്ടി എക്സ്പെൻസ് വരുന്നത് ഒരു 10,500 രൂപ താഴെ വരുന്നുള്ളൂ. കാര്യം ഒരു DB ബോക്സ്, ഞങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സിൻടാക്സിൻ്റെ ഒരു ബോക്സാണ്. പക്ഷേ അതിനേക്കാളും നല്ലൊരു ക്വാളിറ്റിയുള്ള ബോക്സൊക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം മെറ്റൽ ബോക്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു ഐഡിയ ഒന്ന് പാസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസോടെ ഈ നമ്മളുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, ദിസ് ഈസ് അഖിൽ സൈനിങ് ഓഫ് ഫ്രം സോളാർ കാർഡ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.